പ്രാചീന കാലഘട്ടത്തിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ മരണങ്ങൾ വിതച്ചിരുന്നത് പകർച്ചവ്യാധികളായിരുന്നു. യൂറോപ്പിൽ മധ്യകാലഘട്ടത്തിൽ പടർന്നു പിടിച്ച ബ്ലാക്ക് ഡെത്ത്, അതായത് പ്ലേഗ്, അത് 200 മില്യൺ ജനങ്ങളുടെ ജീവനെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്. അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യഘട്ടത്തിൽ 1918 ഉണ്ടായ സ്പാനിഷ് ഫ്ലൂ അതുപോലെ 13 മില്യൺ ജനങ്ങളുടെ ജീവനെടുത്തു എന്നാണ് കണക്ക്. പക്ഷേ ആധുനിക കാലഘട്ടത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യജീവൻ കവർന്നെടുത്തിട്ടുള്ളത് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാണ്. മനുഷ്യനിർമ്മിത ദുരന്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യുദ്ധം തന്നെയാണ്. ഒന്നാം ലോകമഹായുദ്ധം 21 മില്യൺ ജനങ്ങളുടെയും രണ്ടാം ലോകമഹായുദ്ധം 50 മുതൽ 55 വരെ മില്യൺ ജനങ്ങളുടെയും ജീവൻ കവർന്നെടുത്തിട്ടുണ്ട്. അതുകൂടാതെയാണ് ആണവ ദുരന്തങ്ങൾ. ഇപ്പോൾ ചെർണോബിൽ പോലുള്ള ആണവ ദുരന്തങ്ങളിൽ മരിച്ചവരുടെ സംഖ്യ കൃത്യമായിട്ട് നമുക്ക് തിട്ടപ്പെടുത്താൻ സാധിക്കുകയില്ല. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ നമ്മുടെ രാജ്യത്തും ഇത് തന്നെയാണ് അവസ്ഥ. അതായത് നമ്മുടെ നാട്ടിലും ഇപ്പോൾ ബംഗാൾ ക്ഷാമം, അതുപോലെയൊക്കെയുള്ള പട്ടിണി, ഇത്തരം വിഷയങ്ങൾ കൊണ്ട് ധാരാളം ആളുകൾ 20-25 മില്യൺ ജനങ്ങൾ നേരത്തെ 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ട് ആദ്യ ദശകങ്ങളിലൊക്കെ ജീവൻ വെടിയേണ്ടി വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും വലിയ ദുരന്തങ്ങൾ സമ്മാനിക്കുന്നത് മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ തന്നെയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം കായലും കടലും പുഴകളും എല്ലാം ഉള്ള ഒരു പ്രദേശമായാൽ തന്നെ നമുക്ക് കടലിൽ വെച്ചും അതുപോലെ തന്നെ പുഴകളിൽ വെച്ചും കായലുകളിൽ വെച്ചൊക്കെയുള്ള അപകടങ്ങൾ സർവ്വസാധാരണമാണ്. നമ്മുടെ ഓർമ്മയിൽ വരുന്ന ആദ്യത്തെ ബോട്ട് ദുരന്തം ഒരുപക്ഷെ കുമാരനാശാൻ്റെ മരണത്തിനിടയാക്കിയ പല്ലനയാറ്റിൽ സംഭവിച്ച റെഡ്മീർ ബോട്ട് ദുരന്തമായിരിക്കും. കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് 15ഓളം ബോട്ട് അപകടങ്ങളാണ്. ഈ ബോട്ട് അപകടങ്ങളിൽ തന്നെ കൂടുതൽ ജീവൻ നഷ്ടപ്പെട്ട സംഭവങ്ങൾ കുമരകത്ത് 2002 നടന്ന ബോട്ട് അപകടം 29 പേരുടെ ജീവൻ അപഹരിച്ചു. അന്ന് തന്നെ ജസ്റ്റിസ് പി നാരായണക്കുറുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെടുകയും കമ്മീഷൻ ധാരാളം ശുപാർശകൾ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ശുപാർശകൾ ബോട്ടിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ സുരക്ഷ ഒരുക്കണം, അതായത് ലൈഫ് ബോട്ടുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. അതുപോലെ ആ ബോട്ടിൻ്റെ ഫിറ്റ്നസ് കൃത്യമായിട്ട് പരിശോധിച്ചിരിക്കണം. ഇത്തരം ശുപാർശകളാണ് അന്ന് ജസ്റ്റിസ് നാരായണക്കുറുപ്പിൻ്റെ കമ്മീഷൻ മുന്നോട്ട് വെച്ചത്. അതിനുശേഷം വീണ്ടും 2007 തട്ടേക്കാട് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു വലിയ അപകടമുണ്ടായി. 18 പേർ മരണമടഞ്ഞു. അന്നും ഈ ബോട്ട് അപകടം അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റിസ് പരീത് പിള്ളയുടെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ രൂപീകരിക്കുകയും ആ കമ്മീഷനും ഇതുപോലെ തന്നെ എന്തൊക്കെ പ്രിക്കോഷൻസാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചിട്ട് വളരെ വ്യക്തമായ ശുപാർശകൾ നൽകുകയും ചെയ്തു. പക്ഷേ വീണ്ടും 2009 തേക്കടി തടാകത്തിൽ 45 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു ബോട്ട് അപകടം നടന്നു. അന്നും ഇതുപോലെ തന്നെ ജസ്റ്റിസ് ഇ മൊയ്തീൻ കുഞ്ഞിൻ്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ രൂപീകരിക്കുകയും ആ കമ്മീഷനും ഈ കാര്യത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള ശുപാർശകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും ഈ പറയുന്ന ബോട്ടുകളെല്ലാം തന്നെ കൃത്യമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. കൃത്യമായ ലൈസൻസുള്ള ബോട്ടുകൾ മാത്രമേ ഇത്തരത്തിൽ പ്രവർത്തനം നടത്താവുള്ളൂ. ഇത്തരത്തിൽ വിനോദസഞ്ചാരികളെയും കൊണ്ട് പോകുമ്പോൾ ആ ബോട്ടുകൾ കൃത്യമായ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് നിർമ്മിച്ചിട്ടുള്ളതും അതിന് ആവശ്യമായ ലൈസൻസും അതുപോലെ തന്നെ ലൈസൻസുള്ള ജീവനക്കാരും സ്രാങ്കടക്കമുള്ള ജീവനക്കാർക്ക് ആവശ്യമായ ബോട്ട് ഓടിക്കാൻ ആവശ്യമായ ലൈസൻസുകളും ഉണ്ടാവണമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ നമ്മൾ കാണുന്നത് 2023 താനൂരിൽ
വളരെ ദുഃഖകരമായ ഒരു ബോട്ടപകടം ഉണ്ടാവുകയാണ്. 23 പേര് ഈ ബോട്ടപകടത്തിൽ മരിച്ചു. 11 പേരും ഒരു കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. ഈ ആളുകൾ അവരുടെ വൈകുന്നേരം അവർ കുടുംബസമേതം ഒരു ബോട്ട് യാത്രക്ക് പോയ ആളുകളാണ്. അവർ നാട് കിടന്നു പോകാൻ പോയ ആൾക്കാരൊന്നുമല്ല. അവർ വേറെ എന്തെങ്കിലുമുള്ള നിയോജിത പ്രവൃത്തികൾക്ക് പോയ ആൾക്കാരല്ല. അവരുടെ വൈകുന്നേരം കുട്ടികളെ, ഈ വെക്കേഷൻ കാലത്ത് കുട്ടികളെ ഒന്ന് പുറത്തു കൊണ്ടുപോകാൻ വേണ്ടി പോയ ആളുകളാണ്. ആ ആളുകളാണ് ഈ ബോട്ട് ദുരന്തത്തിൽ ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഈ ബോട്ടിന് ആവശ്യമായ യാതൊരു തരത്തിലുള്ള ലൈസൻസുകളോ അതുപോലെ തന്നെ പരിശീലനം ശ്രദ്ധിച്ച അല്ലെങ്കിൽ ലൈസൻസ് ഉള്ള സ്രാങ്ക് പോലും ഇല്ലാതെയാണ് ഈ ബോട്ട് പോയിരിക്കുന്നത്. പിന്നീട് മനസ്സിലാവുന്നത് ഇതൊരു മീൻപിടുത്ത ബോട്ടായിരുന്നു. ഈ മീൻപിടുത്ത ബോട്ടിനെയാണ് ഇവർ ഈ കൺവേർട്ട് ചെയ്ത് ഇതൊരു യാത്രാ നൗകയാക്കി മാറ്റുകയും അതിൻ്റെ മുകളിൽ ഡക്ക് ഒക്കെ വെച്ചുകൊണ്ട് 2 തട്ടാക്കി ഉള്ളൊരു യാത്രാ ബോട്ടാക്കി മാറ്റിയത് എന്നാണ്. ആ ബോട്ട് അങ്ങനെ രൂപാന്തരപ്പെടുത്തിയതിനൊന്നും തന്നെ പ്രത്യേകിച്ച് യാതൊരു സാധുതയുമില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ 20 പേരെങ്ങാണ്ട് കയറാൻ 20 പേർക്ക് മാത്രം കയറാൻ പറ്റുന്നൊരു ബോട്ടിലാണ് 40-ലധികം പേരെ കുത്തി നിറച്ച് യാത്ര നടത്തിയത്. അപ്പോൾ അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന ഒരു വരുമാനം തുച്ഛമായൊരു വരുമാനമായിരിക്കും. ഒരാളുടെ ടിക്കറ്റ് 100 രൂപയും കണ്ടാണെന്ന് അറിയുന്നത്. അപ്പോൾ 20 പേര് കയറുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടുന്നത് 2000 രൂപ, 40 പേര് കയറി കഴിഞ്ഞാൽ കിട്ടുന്നത് 4000 രൂപ. അപ്പോൾ വെറും 2000 രൂപയുടെ അധിക വരുമാനത്തിന് വേണ്ടിയാണ് ഇത്രയും കുടുംബങ്ങൾ അനാഥരായതും നാട്ടിൽ മുഴുവൻ വലിയ ദുഃഖം പടർത്തിയത്. അപ്പോൾ ഇത്ര ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ നിയമം ദുരുപയോഗം ചെയ്യുന്നവരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനു പുറമെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 3000-ലധികം വിനോദസഞ്ചാര ബോട്ടുകൾ കേരളത്തിലുണ്ടെന്നാണ് കണക്ക്. അത് പരിശോധിക്കുവാനായിട്ട് വെറും 2 ഉദ്യോഗസ്ഥന്മാരാണുള്ളത്. അപ്പോൾ നമുക്ക് വിനോദസഞ്ചാരം വേണം. അതുപോലെ കേരളം ഇപ്പോൾ നമുക്കിപ്പോൾ ബാലിദ്വീപിനെ പോലെയോ അതുപോലെ UAE പോലെയോ ഒക്കെയുള്ള ഒരു വലിയ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറണം. അതിലൂടെ നമുക്ക് വലിയ വരുമാനം ഉണ്ടാവണം. നമ്മുടെ ആളുകൾക്കെല്ലാം ഉപജീവനമാർഗം കിട്ടണം. ഇതൊക്കെ നമ്മുടെ ബേസിക്കായിട്ടുള്ള ആവശ്യങ്ങളാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ ആവശ്യമായി വരേണ്ട, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അപകടങ്ങളില്ലാതെ തികച്ചും നിയമാനുസൃതമായി ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.